ഓക്കെ മക്കളെ, നമ്മളിപ്പോൾ ഡ്യുവൽ നേച്ചർ ചാപ്റ്ററിലെ NCERT പ്രോബ്ലംസ് ആണ് നോക്കുന്നത്. വേഗം അതിൻ്റെ ആൻസർ പറഞ്ഞുതരാം. അതായത് ഫൈൻഡ് ദ മാക്സിമം ഫ്രീക്വൻസി ആൻഡ് വേവ് ലെങ്ത് ഓഫ് എക്സ്റേസ് പ്രൊഡ്യൂസ്ഡ് ബൈ 30 kV ഇലക്ട്രോൺസ് എന്നാണ് പറയുന്നത്. എനർജിയുടെ ഇക്വേഷൻ H nu ആണ്. H nu എന്ന് പറയുമ്പോൾ H എന്ന് പറയുന്നത് പ്ലാങ്ക്സ് കോൺസ്റ്റൻ്റ് ആണ്, ന്യൂ എന്ന് പറയുന്നത് ഫ്രീക്വൻസിയാണ്. ദെയർഫോർ നമുക്ക് തന്നിരിക്കുന്നത് എന്താണ് കിലോ അതായത് എനർജി നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. എനർജി തന്നിട്ടുള്ളത് കിലോ വോൾട്ടിനെ നമ്മൾ ജൂളാക്കി മാറ്റുകയാണ്. കിലോ വോൾട്ടിനെ ജൂളാക്കി മാറ്റുമ്പോൾ വോൾട്ടിനെ ജൂളാക്കി മാറ്റാനായിട്ട് വോൾട്ടിനെ ജൂളാക്കി മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കിലോ വോൾട്ട് ആയതുകൊണ്ട് അതിനെ വോൾട്ടിലേക്ക് മാറ്റാനായിട്ട് 30 × 10⁻³ അത് വോൾട്ടിലേക്ക് മാറ്റാനായിട്ടാണ്. ഇൻറ്റു നമ്മൾ ഒരു ഇലക്ട്രോണിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 1.6 × 10⁻⁹ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എനർജി ഓഫ് എക്സ്റേസ് കിട്ടി. ഇനി മാക്സിമം ഫ്രീക്വൻസി എന്ന് പറയുന്നത് E ആണെങ്കിൽ E/h ആണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ നമുക്ക് E കിട്ടിയിട്ടുണ്ട്. അത് ഡിവൈഡഡ് ബൈ Hൻ്റെ ഇക്വേഷൻ 6.63 × 10⁻34 ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. ഇനി വേവ് ലെങ്ത് C ന്യൂ ലാംഡ എന്നൊരു ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. C ന്യൂ ലാംഡ എന്ന് പറഞ്ഞ ഇക്വേഷനിൽ നിന്ന് ലാംഡ എന്താ വരിക? C/nu എന്നാണ് വരിക. C എന്ന് പറയുന്നത് 3 × 10⁸ ആണ്. ഡിവൈഡഡ് ബൈ ന്യൂ എന്ന് പറയുന്നത് 7.24 × 10⁻18 ആണ്. അത് കൊടുക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. ഇനി ദ ഫോട്ടോ ഇലക്ട്രിക് കട്ട് ഓഫ് വോൾട്ടേജ് ഇൻ എ സർട്ടൻ എക്സ്പെരിമെൻറ്റ് ഈസ് 1.5 വോൾട്ട്. വാട്ട് ഈസ് ദ മാക്സിമം കൈനറ്റിക് എനർജി ആണ് ചോദിച്ചിരിക്കുന്നത്. മാക്സിമം കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് EV0 എന്ന് പറഞ്ഞൊരു ഇക്വേഷൻ. KE മാക്സ് ഈസ് ഈക്വൽ ടു EV0 എന്ന് പറഞ്ഞാൽ നമ്മൾ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ നോക്കി നോക്കാം. V0 ഈസ് ഈക്വൽ ടു 1.5 വോൾട്ട് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് എന്തായിരിക്കും? 1.5 EV അല്ലേ. അതായത് 1.5 ഇൻറ്റു E എന്ന് പറയുന്നത് 1.6 × 10⁻⁹ ജൂളാണ്. നമുക്ക് കൈനറ്റിക് എനർജി കിട്ടി. ദ വർക്ക് ഫംഗ്ഷൻ ഫോർ എ സർട്ടൻ മെറ്റൽ ഈസ് 4.2 ഇലക്ട്രോൺ വോൾട്ട്. വിൽ ദിസ് മെറ്റൽ ഗിവ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഓഫ് ഇൻസിഡൻറ്റ് റേഡിയേഷൻ ഓഫ് വേവ് ലെങ്ത് 330 നാനോമീറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം വർക്ക് ഫംഗ്ഷൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ H nu ആണ്. H nu നമുക്ക് തന്നിട്ടുണ്ട് 4.2 ഇലക്ട്രോൺ വോൾട്ട് എന്ന് തന്നിട്ടുണ്ട്. അതിന് ജൂളായിട്ട് മാറ്റാനായിട്ട് ജൂളിലേക്ക് മാറ്റാനായിട്ട് നമ്മൾ 4.2 ഇൻറ്റു 1.6 × 10⁻⁹ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ജൂളായി മാറി. ദർഫോർ nu0 = 50/h ആണ്. നമുക്ക് ആൻസർ കിട്ടി. ഇനി ലാംഡ എന്നുള്ളത് നമുക്ക് തന്നിട്ടുണ്ട് 330 നാനോമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. Therefore nu = C/λ ആണ്. C എന്ന് പറഞ്ഞാൽ 3 × 10⁸ ആണ്. ലാംഡ എന്ന് പറഞ്ഞാൽ 330 × 10⁻³ ആണെന്ന് തോന്നുന്നു. ക്ലിയർ അല്ല അത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 9 × 10⁻14 മറ്റോ ആണ്. അപ്പം V is less than V0 ആയതുകൊണ്ട് ഈ മെറ്റൽ എന്ത് ചെയ്യില്ല? വിൽ നോട്ട് ഗീവ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഇനി അടുത്തത് ത്രഷോൾഡ് ഫ്രീക്വൻസി ഫോർ എ സർട്ടൻ മെറ്റൽ ഈസ് തന്നിട്ടുണ്ട്. ഇഫ് ലൈറ്റ് ഓഫ് ഫ്രീക്വൻസി 8.2 × 10⁻14 ഹെർട്സ് ഈസ് ഇൻസിഡൻറ്റ് ഓൺ ദ മെറ്റൽ, പ്രഡിക്റ്റ് ദ കട്ട് ഓഫ് വോൾട്ടേജ് ഫോർ ദ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. V0 എന്ന് പറയുന്നത് 3.3 × 10⁻14 ആണ്. V എന്ന് പറയുന്നത് 8.2 × 10⁻14 ആണ്. കൈനറ്റിക് എനർജി എന്ന് പറയുന്നതിൻ്റെ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ എഴുതാം. H × nu - nu0 എന്ന് എഴുതാം അല്ലേ. H nu = H nu0 50 + KE max ½ mv². ആ ഇക്വേഷനിൽ നിന്ന് കൈനറ്റിക് എനർജി = H × nu - nu0 എന്ന് എഴുതാം. അതിൽ ഇക്വേഷൻസ് കൊടുക്കുക. നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. മാക്സിമം കൈനറ്റിക് എനർജി എന്നുള്ളത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിനോട് ഈക്വൽ ആണ്. അപ്പോൾ കൈനറ്റിക് എനർജി മാക്സ് ഈസ് ഈക്വൽ ടു EV0 എന്ന് കൊടുക്കുക. ദെർഫോർ V0 = എന്താണ് വരുന്നത്? കൈനറ്റിക് എനർജി ഡിവൈഡഡ് ബൈ E എന്ന് വരും. അതിൻ്റെ ആൻസർ കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ദ വർക്ക് ഫംഗ്ഷൻ ഓഫ് CCM മെറ്റൽ ഈസ് 2.14 ഇലക്ട്രോൺ വോൾട്ട്. ലൈറ്റ് ഓഫ് ഫ്രീക്വൻസി 6 × 10⁻14 ഹെർട്സ് ഇൻസിഡൻറ്റ് ഓൺ ദ മെറ്റൽ സർഫസ്. വാട്ട് ഈസ് ദ മാക്സിമം കൈനറ്റിക് എനർജിയാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെന്താണ്? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ചോദിച്ചിട്ടുണ്ട്. മാക്സിമം സ്പീഡ് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം 50 എന്ന് പറയുന്നത് വർക്ക് ഫംഗ്ഷനാണ്. 2.14 ഇലക്ട്രോൺ വോൾട്ടിനെ ജൂളിലേക്ക് മാറ്റുന്നു.
ഫ്രീക്വൻസി നമുക്ക് തന്നിട്ടുണ്ട് 6 × 10⁻14 ഹെർട്സും തന്നിട്ടുണ്ട്. ദർഫോർ കൈനറ്റിക് എനർജി കെ ഇ മാക്സ് ഇസ് ഈക്വൽ ടു എച്ച് ന്യൂ മൈനസ് ന്യൂ സീറോ ആണ് നമുക്കറിയാം. അതിൽ ഇക്വേഷൻ കൊടുക്കുക. ആൻഡ് കൈനറ്റിക് എനർജി കെ ഇ മാക്സ് ഇസ് ഈക്വൽ ടു ഈ V0 എന്ന് പറഞ്ഞ ഇക്വേഷനിൽ നിന്ന് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ V0 ഇസ് ഈക്വൽ ടു കൈനറ്റിക് എനർജി ബൈ ഇ എന്ന് പറഞ്ഞ ഇക്വേഷൻ കൊടുക്കുക. ആൻഡ് കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഹാഫ് എം വി മാക്സ് സ്ക്വയർ ആണ്. അതിൽ നിന്ന് വി മാക്സ് ഇസ് ഈക്വൽ ടു അപ്പോൾ എന്ത് വരും, വി സ്ക്വയർ മാക്സ് എന്നെ അവിടെ നിർത്തി ബാക്കിയുള്ള അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ 2 ഇൻറ്റു കൈനറ്റിക് എനർജി ഇൻറ്റു എം ഡിവൈഡ് ബൈ എം എന്ന് വരും. അത് റൂട്ട് കാണുമ്പോൾ നമുക്ക് കൈനറ്റിക് എനർജി മാക്സ് കാണാനായിട്ട് സാധിക്കും. ഇനി പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഫോട്ടോൺ ഇസ് എ ക്വാണ്ട ഓഫ് ലൈറ്റ് ഹു ഇൻട്രൊഡ്യൂസ് ദ കൺസെപ്റ്റ്. മാക്സ് പ്ലാങ്ക് ആണ് അത് കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. Briefly explain the effect of intensity and energy of incident radiation on the photoelectric effect. ഇൻറ്റൻസിറ്റിയും എനർജിയും തമ്മിലുള്ള റിലേഷനാണ് പറയുന്നത്. ഇൻറ്റൻസിറ്റി ഇൻക്രീസസ് കീപ്പിംഗ് അതർ പാരാമീറ്റേഴ്സ് കോൺസ്റ്റൻറ്റ്. ഫോട്ടോഇലക്ട്രിക് കറൻറ്റ് ഇൻക്രീസസ് നമുക്കറിയാം ലോ ഓഫ് ഫോട്ടോഇലക്ട്രിക് എഫക്റ്റിലെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. എനർജി ഓഫ് ദി ഇൻസിഡൻറ്റ് റേഡിയേഷൻ ഇൻക്രീസസ് കീപ്പിംഗ് അതർ പാരാമീറ്റേഴ്സ് കോൺസ്റ്റൻറ്റ്. എനർജി ഓഫ് ഇജക്റ്റഡ് ഫോട്ടോഇലക്ട്രോൺസ് ഓൾസോ ഇൻക്രീസസ്. ആൽബർട്ട് ഐൻസ്റ്റീൻ എക്സ്പ്ലെയിൻ ഐൻസ്റ്റീൻസ് ഫോട്ടോഇലക്ട്രിക് ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നെയിം ദ ക്വാണ്ട ഓഫ് ലൈറ്റ് ഫോട്ടോൺ ആണ്. വെൻ ഫോട്ടോൺസ് ഇൻസിഡൻറ്റ് ഓൺ എ മെറ്റാലിക് സർഫസ് വർക്ക് ഫംഗ്ഷൻ 50 = hc by lambda 0. The graph gives below shows the various stopping potential with the frequency. Which material has greater work function? Which material is more photosensitive എന്നാണ് ചോദിച്ചിരിക്കുന്നത്. What happens to the slope of the graph when intensity of radiation increase എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് മെറ്റീരിയലിനാണ് ഗ്രേറ്റർ വർക്ക് ഫങ്ഷൻ? എ എന്ന് പറയുന്ന മെറ്റീരിയലിനാണ് ഗ്രേറ്റർ വർക്ക് ഫങ്ഷൻ എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എ എന്ന് പറയുന്ന മെറ്റീരിയലിനാണ് ഗ്രേറ്റർ വർക്ക് ഫങ്ഷൻ? കാരണം വർക്ക് ഫങ്ഷൻ കൂടുതലാണെങ്കിൽ അവരുടെ വർക്ക് ഫങ്ഷൻ ഫ്രീക്വൻസി എച്ച് ന്യൂ സീറോ ആണല്ലോ. വർക്ക് ഫങ്ഷൻ എന്ന് പറയുന്നത് എച്ച് ന്യൂ സീറോ ആണല്ലോ. എച്ച് ന്യൂ സീറോ ആണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കൂടുമ്പോൾ വർക്ക് ഫങ്ഷൻ എക്കാണ് ഇതിൽ നിന്ന് കൂടുതൽ നമുക്ക് മനസ്സിലാവും. വിച്ച് മെറ്റീരിയൽ ഈസ് മോർ ഫോട്ടോ സെൻസിറ്റീവ് ആയിരിക്കുന്നത് ഏത് മെറ്റീരിയലാണെന്നാണ് ചോദിക്കുന്നത്. ഇതിൽ ബി എന്ന് പറയുന്ന മെറ്റീരിയലാണ് കൂടുതൽ ഫോട്ടോ സെൻസിറ്റീവായിട്ട് നമുക്ക് കാണാവുന്നത്. ആ ഇക്വേഷനിൽ അതിൻ്റെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും ഫ്രീക്വൻസിയും തമ്മിലുള്ള റിലേഷനിൽ നിന്നാണ് നമ്മൾ ഈ ഗ്രാഫിൻ്റെ സംഭവം നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വാട്ട് ഹാപ്പൻസ് സ്ലോപ്പ് ഓഫ് ദ ഗ്രാഫ് വെൻ ഇൻറ്റൻസിറ്റി ഓഫ് റേഡിയേഷൻ ഇൻക്രീസ്. ഇൻറ്റൻസിറ്റി ഓഫ് റേഡിയേഷൻ ഇൻക്രീസ് എച്ച് ബൈ ഇ കോൺസ്റ്റൻ്റ് ആയിരിക്കും. കാരണം ഇൻറ്റൻസിറ്റി ഫ്രീക്വൻസിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വർക്ക് ഫങ്ഷൻ ഓഫ് എ മെറ്റീരിയൽ ഈസ് ദ എനർജി റിക്വയർഡ് അത് പറഞ്ഞിട്ടുണ്ട്. അതിൽ വർക്ക് ഫങ്ഷൻ എന്താണെന്നാണ് ചോദിക്കുന്നത്. അതിൽ ബി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അതിൽ റൈറ്റ് ഐൻസ്റ്റീൻസ് ഫോട്ടോഇലക്ട്രിക് ഇക്വേഷൻ ആൻഡ് എക്സ്പ്ലെയിൻസ് ദ ടേംസ് ഇൻ ഇറ്റ്. ഐൻസ്റ്റീൻ്റെ ഫോട്ടോഇലക്ട്രിക് ഇക്വേഷൻ എഴുതാൻ പറയുന്നുണ്ട്. അത് പഠിക്കുക. ഓൾ ഫോട്ടോ ഇലക്ട്രോൺസ് ആർ നോട്ട് എമിറ്റഡ് വിത്ത് സെയിം എനർജി ആസ് ദ ഇൻസിഡൻറ്റ് ഫോട്ടോൺസ് ആസ് ദ പാർട്ട് ഓഫ് ഇൻസിഡൻറ്റ്. എന്തുകൊണ്ടാണ് എല്ലാ ഫോട്ടോ ഇലക്ട്രോൺസും എമിറ്റ് ചെയ്യാത്തത്? ഒരേ എനർജിയുള്ള എല്ലാ ഫോട്ടോ ഇലക്ട്രോൺസും എന്തുകൊണ്ടാണ് എമിറ്റ് ചെയ്യാത്തതെന്നാണ് ചോദിക്കുന്നത്. എ പാർട്ട് ഓഫ് ഇൻസിഡൻറ്റ് ഫോട്ടോൺ എനർജി ഈസ് യൂട്ടിലൈസ്ഡ് ബൈ ദി ഇലക്ട്രോൺ ടു ലിബറേറ്റ് itself from the metal surface and remaining part appears its kinetic energy അല്ലേ. അതായത് കുറച്ച് അത് വർക്ക് ഫംഗ്ഷനായിട്ട് ഉപയോഗിക്കുന്നു, ബാക്കിയുള്ളത് കൈനറ്റിക് എനർജി ആയിട്ട് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് എനർജി ഓഫ് എമിറ്റഡ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഇൻസിഡൻറ്റ് ഫോട്ടോണിൻ്റെ എനർജിയേക്കാൾ കുറവായിരിക്കും. കാരണം കുറച്ചത് വർക്ക് ഫംഗ്ഷന് വേണ്ടി ഉപയോഗിച്ചുവല്ലോ. വെൻ ലൈറ്റ് ഫോൾസ് ഓൺ സർട്ടൻ മെറ്റൽസ് ഫോട്ടോ ഇലക്ട്രോൺസ് ആർ ജനറേറ്റഡ്. അതിൻ്റെ എക്സ്പ്രസ് ഫിനോമിന ഇൻ ടേംസ് ഓഫ് ഇക്വേഷൻ. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് ആണ് ചോദിക്കുന്നത്. എക്സ്പ്ലെയിൻ ദ ടേംസ് ചോദിക്കുന്നുണ്ട്. ദ വർക്ക് ഫംഗ്ഷൻ ഓഫ് എ മെറ്റീരിയൽ വിൽ ദ എമിഷൻ ഈസ് പോസിബിൾ. വർക്ക് ഫംഗ്ഷൻ 6 ഇലക്ട്രോൺ വോൾട്ട് ആണ്. 2 ഇലക്ട്രോൺസ് photons. If 2 photons having energy 4 electron volt strike with the metal surface will have the emission. അതായത് വർക്ക് ഫംഗ്ഷനേക്കാളും കൂടുതലായിരിക്കണം ഒരു ഫോട്ടോണിൻ്റെ എനർജി. അപ്പോഴാണ് അവിടെ എമിഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ അത് പോസിബിൾ അല്ല. അടുത്തത് വൈ എന്നാണ് പറയുന്നത്. അത് നമ്മൾ പറഞ്ഞു. ഫോട്ടോ ഇലക്ട്രിക് കറൻറ്റ് ഡിപ്പെൻഡ്സ് ഓൺ ദ ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് ലൈറ്റ്. മാക്സിമം കറൻറ്റ് എമിറ്റഡ് ബൈ എ ഫോട്ടോ ഇലക്ട്രിക് മെറ്റീരിയൽ ഈസ് കോൾഡ് സാച്ചുറേഷൻ കറൻറ്റ്. വർക്ക് ഫംഗ്ഷൻ ഓഫ് CCM ആൻഡ് പ്ലാറ്റിനം വർക്ക് ഫംഗ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്.
വിച്ച് വൺ ഓഫ് ഹാസ് ത്രഷോൾഡ് വേവ് ലെങ്ത് ആർക്കാണ് കൂടുതലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 5 is equal to വർക്ക് ഫംഗ്ഷൻ എന്ന് എച്ച് ന്യൂ സീറോ ആണ്. ന്യൂ സീറോ എന്ന് പറയുന്നത് c/λ0 ആണ്. അപ്പോൾ h c/λ0 എന്ന് കൊടുക്കാം. അപ്പോൾ അതിൽ വാല്യൂ കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും CCM മെറ്റലിന് ലോ വർക്ക് ഫംഗ്ഷനാണ്. അപ്പം ലോ വർക്ക് ഫംഗ്ഷനാണ്, അതിന് ഗ്രേറ്റർ ത്രഷോൾഡ് വേവ് ലെങ്ത് ആണ്. ഓക്കെ. ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഡസ് നോട്ട് ഡിപ്പെൻഡ് അപ്പോൺ എനർജി ഓഫ് റേഡിയേഷൻ ബട്ട് ഓൺ ഇറ്റ്സ് ഇൻറ്റൻസിറ്റി. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ ആ ഇക്വേഷൻ അല്ല സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അത് കൊടുക്കുക. പിക്ക് ദ കറക്റ്റ് മെറ്റീരിയൽ സ്യൂട്ടഡ് ഫോർ എക്സിബിറ്റിംഗ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഫ്രം ദ ഫോളോയിങ്. സിങ്കാണ്, അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അടുത്തത്, the given graph gives variation of kinetic energy and frequency of incident photons. Which of the two materials have greater work function, for which the metals will stopping potential be more for the same frequency of incident radiation? There is a correction. Both the plots should have സെയിം സ്ലോപ്പാണ് വരിക എന്ന് പറയുന്നുണ്ട്. അതിൽ കറക്ഷൻ ഉണ്ട് ആ ക്വസ്റ്റ്യനിൽ എന്ന് പറയുന്നത്. സർഫസ് ബി ഹാസ് എ ഗ്രേറ്റർ വർക്ക് ഫംഗ്ഷൻ. ബിക്കാണ് കൂടുതലായിട്ടുള്ള വർക്ക് ഫംഗ്ഷൻ വരിക. കാരണം വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത് എച്ച് ന്യൂ സീറോ ആണല്ലോ, അപ്പോൾ ഫ്രീക്വൻസി കൂടുതൽ അതിനായിരിക്കുമല്ലോ, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇനി അടുത്തത് പ്രോബ്ലം സോൾവ് ചെയ്യുക. നമ്മൾ മുമ്പ് സോൾവ് ചെയ്ത പ്രോബ്ലം തന്നെയാണ്. അടുത്തത് ദ വേരിയേഷൻ ഓഫ് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് വിത്ത് കളക്ടർ പ്ലേറ്റ് പൊട്ടൻഷ്യൽ നമുക്ക് തന്നിട്ടുണ്ട്. അറേഞ്ച് ദ ഇൻറ്റൻസിറ്റീസ് ഇൻ ദ അസെൻഡിങ് ഓർഡർ. നമുക്കറിയാം I1 is less than, I2 is less than, I3 എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നു. അടുത്തത് ഡ്രോ ഗ്രാഫ് ഷോയിങ് വേരിയേഷൻ ഓഫ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിത്ത് ഫ്രീക്വൻസി നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, യൂസിങ് ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ ഷോ ദാറ്റ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഈസ് നോട്ട് പോസിബിൾ ഇഫ് ദ ഫ്രീക്വൻസി ഓഫ് ഇൻസിഡൻറ്റ് റേഡിയേഷൻ ഈസ് ലെസ് ദാൻ ത്രഷോൾഡ് ഫ്രീക്വൻസി. അതെങ്ങനെ കിട്ടുക? കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് h ഇൻറ്റു ന്യൂ മൈനസ് ന്യൂ സീറോ ആണ്. ന്യൂ സീറോയേക്കാളും കൂടുതലാണ് ന്യൂ എങ്കിൽ മാത്രമാണ് കൈനറ്റിക് എനർജി പോസിറ്റീവ് ആവുള്ളൂ. ന്യൂ സീറോയേക്കാളും കുറവാണ് ന്യൂ എങ്കിൽ കൈനറ്റിക് എനർജി നെഗറ്റീവ് ആവും. അത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ത്രഷോൾഡ് ഫ്രീക്വൻസിയേക്കാൾ കൂടുതലായിരിക്കണം അതിൻ്റെ ഫ്രീക്വൻസി. ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ എഴുതാൻ പറയുന്നു. അടുത്തത് എന്താണ്? ത്രഷോൾഡ് ഫ്രീക്വൻസിയും വേരിയേഷൻ ഓഫ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഫ്രീക്വൻസിയും തമ്മിലുള്ള ഗ്രാഫ് ചോദിക്കുന്നു. ഇതുപോലെയുള്ള ഗ്രാഫുകൾ ചോദിക്കാം പരീക്ഷയ്ക്ക്. ഇത്രയാണ് ഇതിൽ വരുന്നത്.